ഇന്ന് ഞാൻ നല്ല കിഡിലിൻ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മിൽക്ക് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് 1 സ്പൂൺ മിൽമ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതേ ഓയിലിലേക്ക് തന്നെ 1 കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കളറ് ഒന്ന് മാറി വരുന്നത് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ മിക്സിയിലേക്ക് 2 ഏലക്കായി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 മുട്ട കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും തേങ്ങയും ഇതിലേക്ക് ചേർക്കുക. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാനിലേക്ക് ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് മാറ്റി വെച്ചതാണ്. ഒരു 10 മിനിറ്റ് ഇത് ബേക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കിടിലൻ ടേസ്റ്റുള്ള കുംസി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ താങ്ക് യു.